ദാ ആ ടിവിയുടെ വോളിയം ഒന്ന് കുറച്ച്, ഞാൻ വീഡിയോ എടുക്കാൻ പോവാ. ഇന്നും കുറേ ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ തന്നെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാന്. മേക്കപ്പ് ഒക്കെ അല്ലേ, സാരമില്ല കുറച്ച് മേക്കപ്പ് ഒക്കെ ഇരുന്നോട്ടെ, ബ്യൂട്ടി ബ്ലോഗറല്ലേ. സ്റ്റാർട്ടിങ് ഇതിനെങ്കിലും കുറച്ച് വ്യൂസ് കിട്ടിയാൽ മതിയായിരുന്നു. ഹലോ മൈ ഡിയർ മുത്തുമണീസ്, മുത്തുമണീസ് എല്ലാ വീഡിയോയിലും മുത്തുമണീസ് മുത്തുമണീസ്. ഹലോ മൈ ഡിയർ ബ്യൂട്ടീസ്, തരുണി മണീസ് വേണ്ട. ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ നാല് ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ ഇന്ന് മദേഴ്സ് ഡേ ആണ്. അപ്പോൾ ഹാപ്പി മദേഴ്സ് ഡേ ടു ഓൾ ദ മോംസ് ഇൻ ദ വേൾഡ്. അപ്പോൾ അമ്മമാരെക്കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ, അവർ നമുക്ക് വേണ്ടി ചെയ്തേക്കുന്ന കാര്യങ്ങൾ ഓർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരോട് ദേഷ്യപ്പെടാൻ യാതൊരു അവകാശം ഇല്ല. അമ്മ ഞാൻ വീഡിയോ എടുക്കണമെന്ന് എത്ര ആവശ്യം പറഞ്ഞു. അപ്പൊ നമ്മുടെ കുക്കർ സാമ്പാറിന്റെ വിസിലൊക്കെ വന്നു, ഞാൻ വീഡിയോ എടുക്കണെന്ന് പറഞ്ഞില്ലേ. ഒന്നും മിണ്ടാതിരിക്കണേ, ഞാൻ ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കണല്ലേ. ആ പിന്നെ നീയേ ആ നെറ്റി നോക്കിട്ടെ, നല്ല സാമ്പാറിന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കട്ടെ, നമുക്ക് തമ്പനെയിൽ കൊടുക്കാനാ. അപ്പൊ നമ്മുടെ കുക്കർ സാമ്പാർ ഇവിടെ നല്ല കറക്റ്റ് ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല ചോറുണ്ണാൻ. ഈ വളച്ചറി അല്ലാതെ വേറെ കറിയൊന്നും ഇല്ലേ കഴിക്കാനായിട്ട്? വല്ല അച്ചാറെങ്കിലും ഉണ്ടായിരുന്നെ, ചോറ് തന്നെയായിരുന്നു. ആ വേറെ കറിയൊന്നും ഇല്ല, രാവിലെ തൊട്ട് കുക്കർ സാമ്പാറിൻ്റെ വീഡിയോ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും 2 മണിയായി. എന്നെ കൊണ്ട് പാടില്ല, ഇത് വീഡിയോ എടുക്കണമെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലാക്കി വെക്കണം. വീഡിയോ കഴിഞ്ഞിട്ടാണെങ്കിൽ പാതിരാത്രി വരെ ഇരുന്ന് പാത്രം കഴുകണം. എന്നിട്ട് വല്ല മെച്ചം ഉണ്ടോ? ഒരു വ്യൂസും ഇല്ല. ഇതൊരു നടക്ക് പോകുന്നു എനിക്ക് തോന്നണില്ല കേട്ടോ. ഇതേ നിങ്ങൾ കഴിക്കുന്നില്ലേ? നീ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വന്നത്. ഓ ഇങ്ങനെ ഒരു സപ്പോർട്ട് തരാത്ത മനുഷ്യൻ. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നിനക്ക് രുചിച്ച് നോക്കിയിട്ട് വീഡിയോയിൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഒന്ന് പറഞ്ഞുകൂടി. ഓ ആൾക്കാരെയൊക്കെ പറ്റിക്കുന്നതിന് ഒരു പരിധി ഇല്ലേടി. അമ്മ ഈ കുക്കർ സാമ്പാറിന്റെ വീഡിയോ ഒക്കെ ഉണ്ടാക്കിട്ടിട്ട് യാതൊരു കാര്യമില്ല. കഴിഞ്ഞ ആഴ്ച അമ്മ എന്ത് വീഡിയോ ഇട്ടത്? വറുത്തരച്ച സാമ്പാർ. ആ ബെസ്റ്റ്. എന്നാ പിന്നെ അടുത്ത വീഡിയോ അല്ലേ അമ്മ ഉള്ളി സാമ്പാർ ഉണ്ടാക്കുക, അതാകുമ്പോ നല്ല വെറൈറ്റി ആയിരിക്കും. പോടാ അവിടെ നിന്ന്. നീ ഒന്ന് പറഞ്ഞേ വൈറലാവൻ എന്താ ചെയ്യേണ്ടതെന്ന്. നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ കുക്കിംഗ് ചാനൽ തുടങ്ങിയത് വെറുതെ പണിയെടുക്കാന്നല്ലാതെ. അത് ശരി, ഇപ്പത് എന്റെ പ്രശ്നമായോ? ഞാനൊന്നും പറയണില്ലേ, മകനോട് പോയി ചോദിക്കുന്നാ. മകനല്ലേ ഇപ്പൊ വലിയ ട്രെൻഡിങ്. എൻ്റെ പൊന്നമ്മ, അമ്മ ഈ കുക്കർ സാമ്പാർ ഉണ്ടാക്കുന്നതൊന്നും യാതൊരു കാര്യമില്ല കേട്ടോ. അമ്മ വല്ല പറമ്പിലോ തോട്ടിലോ ഒക്കെ ചെന്നിട്ട് നമ്മളൊരു ഫുൾ മുട്ടനാടിനെയൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അങ്ങ് പൊരിച്ചെടുക്കുക, എപ്പോൾ വയറലായി നിർത്താൽ മതി. അപ്പം ആദ്യം പറമ്പ് മേടിക്കണം. എന്നാ അമ്മ വല്ല അൺബോക്സിങ് വീഡിയോ ചെയ്യ്. എന്തോന്നിട്ട് അൺബോക്സിങ് ചെയ്യാൻ? എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും അയച്ചു തന്നാലല്ലേ. അതിപ്പോൾ ആരും അയച്ചു തന്നെ ഒന്നുമില്ല, അമ്മ തന്നെ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് അങ്ങ് അൺബോക്സ് ചെയ്തോ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ള വല്ല പുട്ടുകളോ ചെരവൊക്കെ അങ്ങോട്ട് ബോക്സിലാക്കിയിട്ട് അങ്ങ് അൺബോക്സ് ചെയ്യ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താലോ, കുറേ യൂട്യൂബേഴ്സായിട്ട് കൊളാബ് ചെയ്താലോ. പക്ഷേ ഏത് യൂട്യൂബേഴ്സ് വരും? അല്ലെങ്കിൽ നമുക്ക് ടൈപ്സ് ഓഫ് വീഡിയോ ചെയ്താലോ, ടൈപ്സ് ഓഫ് ലാഫ്റ്റർ, ടൈപ്സ് ഓഫ് ഭാര്യമാർ, ടൈപ്സ് ഓഫ് ഭർത്താക്കന്മാർ, അങ്ങനെ. അല്ലെങ്കിൽ പിന്നെ ഈ പെണ്ണുങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ ഹോൾ വീഡിയോ, അത് ചെയ്യ്. അല്ലെങ്കിൽ വേണ്ട റോസ്റ്റ് ചെയ്യ്, വല്ല യൂട്യൂബ് ചാനലിലെ ആൾക്കാരെയോ അല്ലെങ്കിൽ വല്ല ടി വി പരിപാടിയിലെ ആൾക്കാരെയോ വെച്ച് അങ്ങനെ റോസ്റ്റ് ചെയ്യ്. ക്ലിക്ക് ആയാലുണ്ടല്ലോ, അമ്മനെ പിന്നെ പിടിച്ചാൽ കിട്ടൂല. ക്ലിക്ക് ആയില്ലെങ്കിലോ, അല്ലെങ്കിൽ ഈ യൂട്യൂബ് തന്നെ നിരോധിച്ചാലോ. നെഗറ്റീവ്. ഹാ ക്ലിക്ക് ആയില്ലെങ്കിൽ അവരുടെ ഫാൻസ് എല്ലാവരും കൂടി വന്ന് എന്നെ പൊങ്കാലയിടും. അതെ, എനിക്ക് പരലോകത്തേക്ക് പോകാനുള്ള എളുപ്പ വഴിയല്ല ഞാൻ ചോദിച്ചത്, വൈറലാവാൻ വേണ്ടിയിട്ടുള്ളതാ. എന്നാൽ പിന്നെ നിങ്ങളെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക. എനിക്കൊരു പുതിയ കണ്ടൻറ് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ട്. ഡി കഴിഞ്ഞ വീഡിയോൻ്റെ റവന്യൂൻ്റെ ഹാഫ് എനിക്ക് തന്നെ, കാരണം ഞാൻ നിൻ്റെ വീഡിയോയിൽ വന്നതുകൊണ്ടാണ് ആ വീഡിയോന് അത്രയും വ്യൂസ് കിട്ടിയത്, കേട്ടല്ല. എടാ എന്താടാ കണ്ടൻറ്, അമ്മേനെ കൂടി ചേർക്കടാ, എന്നിട്ട് നിൻ്റെ ചാനലിൽ പറ സുമാസ് കുക്കിംഗ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ. പറയുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, എത്ര തവണ ഞാൻ തന്നെ പറഞ്ഞു. ഞാൻ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, ട്രെൻഡിങ്ങിൽ വരാൻ പോകുന്ന വീഡിയോ ആണേ. ഓ നീ ഇത്രയും വീഡിയോസൊക്കെ ചെയ്തിട്ട് ഒന്നുപോലും ട്രെൻഡിങ്ങിൽ വന്നിട്ടില്ല അല്ലേ. ഓ സാരമില്ല, എനിക്ക് ആവശ്യത്തിനുള്ള വ്യൂസും ഉണ്ട്, അതനുസരിച്ചുള്ള റവന്യൂ ഉണ്ട്, എനിക്കത് മതി. അതുമാത്രമല്ല എനിക്ക് കുറേ പ്രൊഡക്ട്സ് ഫ്രീ ആയിട്ടും കിട്ടും. ഓഹോ നിനക്ക് ആവശ്യത്തിന് റവന്യൂ ഒക്കെ കിട്ടുന്നുണ്ടോ? എന്നിട്ട് ഈ വീടിനൊരു ഗുണമോ ഞാൻ കണ്ടിട്ടില്ലല്ലോ. നിന്നെക്കൊണ്ടോ?
അത് പിന്നെ ഞാൻ ഇന്നലെ ഗോതമ്പ് പൊടി മേടിച്ചു കൊടുത്തായിരുന്നു വെച്ചാ ഇല്ലേ മാം. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ കൂട്ടുകാരുടെ മക്കളൊക്കെ എൻജിനീയർമാർ, ഡോക്ടർമാർ, ഐ ടി കമ്പനിയിലൊക്കെയാണ്. നിനക്ക് കല്യാണപ്രായമായെന്നറിയാലോ. ചെക്കൻ്റെ ഡെസിഗ്നേഷൻ എന്താണെന്ന് വെച്ചാൽ ഞാനെന്താ പറയേണ്ടത്? ഓ, അച്ഛൻ എന്താ ചെയ്യുക? ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള അച്ഛന്മാരെ പോലെ സംസാരിക്കണത്. അവരെ പോലെയോ ഇവരെ പോലെയോ? അവർ എൻജിനീയർമാരോ ഡോക്ടർമാരോ ഐ ടി കമ്പനിക്കാരോ ആയിക്കോട്ടെ, അതുപോലെയൊക്കെ നമ്മൾ അനുകരിക്കണം എന്ത് കാര്യത്തിനാ? അച്ഛന്മാരാണെങ്കിൽ ശരി, മക്കൾ പറഞ്ഞ കാര്യം ഉണ്ടെങ്കിൽ എടുക്കണം. അവരവരുടെ മക്കളിൽ എന്ത് കഴിവാണുള്ളതെന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ച് അത് പ്രോത്സാഹിപ്പിച്ചു കൂടിയാ ചെയ്യേണ്ടത്. അല്ലാതെ അവരതുപോലെയാ അപ്പം ഞാനും അതുപോലെ ആവണം? എന്താ അച്ഛാ, അച്ഛനിപ്പോൾ എന്താ പ്രശ്നം? കല്യാണം ആലോചിച്ച് വന്ന ആൾക്കാരോട് ഡെസിഗ്നേഷൻ ചോദിക്കുമ്പോൾ പറയണം. അച്ഛൻ ധൈര്യമായിട്ട് പറയാ വെച്ചാൽ അച്ഛൻ്റെ മോൻ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്ന്, അല്ലെങ്കിൽ ഒരു യൂട്യൂബർ ആണെന്ന്, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന്. ഞാനൊരു കാര്യം പറയാം, എൻ്റെ പ്രായമുള്ളവന്മാർ സമ്പാദിക്കണ പോലെ തന്നെ ഞാനും സമ്പാദിക്കുന്നുണ്ട്. ചില മാസങ്ങളിൽ അവരെക്കാൾ കൂടുതൽ. ഓഹോ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നാൽ നീ ഒരു കാര്യം ചെയ്, ഇനി മുതലുള്ള ഇലക്ട്രിസിറ്റി ബില്ലും വാട്ടർ ബില്ലും പാലിൻ്റെ കാശും പത്രത്തിൻ്റെ കാശും ഒക്കെ നീ തന്നെ അടച്ചോ. അച്ഛൻ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പോൾ ഒരു ആവശ്യത്തിൽ പറഞ്ഞു പോയതാണല്ലോ. ഓവർ ഷോ കണ്ടപ്പോഴേ ഞാൻ ഓർത്ത് പണി കിട്ടും എന്നുള്ളത്. എന്നാൽ കൊണ്ടുപോയി അടച്ചോ, വലിയ ട്രെൻഡിങ് വെച്ചാലല്ലേ, നമ്മുടെ വ്യൂസ് ഒന്നും ഇല്ലേ. ഇടി ക്യാമറ മേടിക്കാൻ വെച്ചങ്ങളെ കാശ് ഓടിയത്? അച്ഛടാ പാവം, അച്ഛനോട് എന്ന് പറയാം ക്യാമറ മേടിക്കാൻ വെച്ചങ്ങളെ കാശാണ് ബില്ലടക്കാൻ പറ്റില്ലെന്ന്. അയ്യോ, എനിക്ക് അടിപൊളിയൊരു കണ്ടന്റ് കിട്ടി, ഞാൻ പോയി എഴുതി വെക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ മറന്നു. ഓ, വല്ല ഡേ ഇൻ മൈ ലൈഫ് ആയിരിക്കും. 7 ദിവസം ഡേ ഇൻ മൈ ലൈഫ് ഇട്ടാൽ മതിയല്ലോ, നിനക്ക് കണ്ടന്റ് ആയല്ലോ. അയ്യടാ, അതൊന്നും അല്ല, ഇതുവരെ ആരും ചെയ്യാത്ത കണ്ടന്റാണ് മോനെ. ഹോം ടൂർ ചെയ്താലോ? ഇനി ആരുടെ ഹോം ടൂർ ചെയ്യാനാ? വല്യപ്പച്ചൻ്റെ വീട് വരെയും കൊണ്ടേ കാണിച്ച്. ഫ്രിഡ്ജ് ടൂർ? ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കണം, അമ്മേനോട് പറഞ്ഞാൽ വൃത്തിയാക്കി തരില്ല. പറമ്പ് ടൂർ? അതിന് പറമ്പില്ലല്ലോ. യെസ്. ബാത്റൂം ടൂർ? അതാവുമ്പോൾ ആരും ചെയ്തിട്ടില്ല, വെറൈറ്റി ആവും. യെസ്. ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാത്റൂം ടൂർ ആണ്. സോ വെൽക്കം ടു മൈ ബാത്റൂം. എന്തുവാണ് ഇത്? അച്ഛനോട് ആരും പറഞ്ഞില്ല ലോക്കിടാതെ കയറിയിരിക്കാൻ. എന്ത് കഷ്ടമാണത്? മനുഷ്യന് മനസ്സമാധാനമായിട്ട് ബാത്റൂമിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ക്യാമറ. റെക്കോർഡായിട്ടില്ലേ? പറ്റുമെങ്കിൽ ബ്ലൂപ്പറിലിടാം. വന്ന് വന്ന് മനുഷ്യന് ബാത്റൂമിലും പോകാൻ പറ്റാത്ത അവസ്ഥ. സോ ഇതാണ് എൻ്റെ ബാത്റൂം. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഷാംപൂ, കണ്ടീഷണർ, ഓയിൽ ആൻഡ് ഇത് എഡിറ്റ് ചെയ്ത് മാറ്റാം. ഇതാണ് എൻ്റെ ക്ലോസറ്റ്. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ഫ്ലഷ് ബട്ടൺ. ഇതിൽ ഇങ്ങനെ ഫ്ലഷ് ചെയ്ത് ഫ്ലഷ് ആവും. ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ തട്ടുപൊളി പെൺ പാണികൾ. ഇന്ന് നമുക്കൊരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് ഗായ്സ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗായ്സ്, ഇന്നത്തെ പ്രാങ്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്റെ സ്വന്തം അച്ഛനാണ്. ഗായ്സ് പുളി എന്ന് പറഞ്ഞ സൂപ്പർ കൂൾ ആണ് ഗായ്സ്. ഇന്നത്തെ പ്രാങ്കിന് വേണ്ടത് കേവലം ഒരു ബലൂണും സേഫ്റ്റി പിന്നും മാത്രം മതി. ഗായ്സ്, ഇന്ന് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ചാൽ, അച്ഛൻ ഇങ്ങനെ പോകുമ്പോൾ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഈ ബലൂൺ അച്ഛന്റെ ബാക്കിൽ നിന്ന് പൊട്ടിക്കാൻ പോവാണ്. ഗായ്സ്, അച്ഛന്റെ റിയാക്ഷൻ എന്താന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അച്ഛൻ അപ്പുറത്തെ മുറിയിൽ ഫോൺ ചെയ്യാണ്, നമുക്ക് ഒളിച്ചിരിക്കാം. ഗായ്സ്, കം ഓൺ. ഐസിയോ? അതെന്താ അത്ര സീരിയസ് ആണോ? ഗൈസ്, ഞാൻ ക്യാമറയൊക്കെ അച്ഛൻ കാണാത്ത പോലെ ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, അച്ഛൻ ഇപ്പോൾ വരും. വെയിറ്റ്. അത് ശരി. അതെ അതെ അതെ, ഞാത്തി ഞാത്തി. ഓ, വീഡിയോ എടുക്കുക. ഓ, എല്ലാം വീഡിയോ. ഒരാൾ മരണക്കിടക്കെ കിടക്കുമ്പോൾ അവൻ്റെ ഒക്കെ ഒരു പ്രാങ്ക്. ഇമാതിരി വിഷം കെട്ടായിട്ട് എൻ്റെ അടുത്തൊക്കെ വരാൻ നിൽക്കരുത്. യൂട്യൂബ് പ്രാങ്കിന് പ്രാങ്കായിട്ട് എടുക്കാൻ പറ്റാത്ത ഒരു ഓൾജൻ ഡാഡ്. ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇപ്പൊ പാളിപ്പോയിരിക്കുകയാണ് ഗൈസ്. പക്ഷെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ തല്ലി പൊട്ടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.